ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബഡ്ജീസ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ ഒരു പുതിയ ചിക്കാണ്. നെസ്റ്റ് ഔട്ടായിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. ഈ ചിക്സിന് ഇപ്പോൾ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ ഒരു കാലാവസ്ഥ വ്യതിയാനം ഒറ്റ ദിവസത്തിനുള്ളിൽ ഉണ്ടായ പ്രശ്നമാണത്. പനി. മരുന്ന് കൊടുത്തായിരുന്നു. ടെട്രാസൈക്ലിൻ ഹൈഡ്രോക്ലോറൈഡ് ആദ്യം കൂട്ടിൽ മൊത്തമായിട്ട് വെച്ചായിരുന്നു. കോളനി ബ്രീഡിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇത് എടുത്തില്ല എന്ന് തോന്നുന്നു. വേറെ എല്ലാം എടുത്തായിരുന്നു, ഇത് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് മാത്രം നല്ല സഫറിങ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നിട്ട് സിറിഞ്ചിൽ കുറച്ച് ഡോസ് കൂട്ടി കൊടുത്തായിരുന്നു. പക്ഷേ അവസാനം ഇതാണ് അവസ്ഥ. ഇതാ, അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ ഭയങ്കര മോശമാണ്. ഓരോ ദിവസവും മാറി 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 വരും. ഒരിക്കൽ മഞ്ഞാവും, പിന്നെ ഇടയ്ക്ക് മഴ വരും. അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ ഈ ചാനൽ കാണുന്ന ഇത് ആരെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വായുന്ന് കൊടുത്ത മരുന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു സിംറ്റംസ് കണ്ടതും ഉടനെ ടെട്രാസൈക്ലിൻ ഹൈഡ്രോക്ലോറൈഡും അല്ലെങ്കിൽ ഏതെങ്കിലും വെറ്റിനറി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ് മരുന്ന് കൊടുക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ ഒരു ബ്രീഡേഴ്സിൻ്റെ ഒരു ബേർഡ് ചാകുക എന്ന് പറയുന്നത് തീർച്ചയായും സങ്കടകരമായ ഒരു കാര്യമാണ്. എനിക്ക് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു. ദയവ് ചെയ്ത് ഇനി ശ്രദ്ധിക്കുക. ഓക്കെ, നന്ദി. ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇനി അടുത്തിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ബഡ്ജീസിനെ കുറിച്ചുള്ള എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായിരിക്കും. ചത്തു കഴിഞ്ഞായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.